ന്യൂ ഇയർ ആയിട്ട് നമുക്ക് നല്ല സ്നോ കിട്ടിയിട്ടുണ്ട് ഈ വർഷം. കണ്ടോ, ഇന്ന് ഭയങ്കര സ്നോ ആണ് ഇവിടെ. കണ്ടോ, നല്ല രസം കാണാൻ. പക്ഷെ നമുക്ക് എങ്ങനെയാണ് നാളെ തൊട്ട് ജോലിക്ക് പോകുമ്പോൾ എങ്ങനെയാണെന്നുള്ള കാര്യം ഓർക്കുമ്പോൾ ഇപ്പോഴേ ടെൻഷനാണ് കേട്ടോ. നല്ല തിക്ക് സ്നോ ആണ്. ഇത്ര നേരം നമ്മൾ വടി പിടിച്ചകത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. ചൂടൊക്കെ പിടിച്ചകത്തിരിക്കുമായിരുന്നു. കണ്ടോ, നമ്മുടെ കാല് ഡീപ്പായിട്ട് പോകണ്ട അത്രയും ഇതാട്ടോ. ജനിച്ച് അതിൻ്റെ ഷൂസ് എടുത്തിട്ടേക്കുന്നത്. നമ്മുടെ ഫോണ്ട് കണ്ടോ, ഫോണ്ട് നമുക്കൊന്ന് ഇടിച്ചു നോക്കാം. അവിടെ ഇറക്കിച്ചാൽ ഇടിച്ചു നോക്കാം. പോണ്ടിൽ മറ്റേ സ്ലഷി പോലത്തെ സാധനം കിട്ടുന്നുണ്ട്. മീനൊക്കെ എപ്പോഴും ഓക്കെ ആട്ടോ. മീനൊക്കെ അതിൻ്റെ താഴെ തന്നെ ഉണ്ടാവേ. 2 ദിവസം കഴിഞ്ഞ് തണുപ്പ് മാറിക്കുമ്പോൾ മീനൊക്കെ പയ്യെ മുകളിലേക്ക് വരും. പക്ഷെ പോണ്ടിലെ സ്നോക്ക് വൃത്തിയില്ല, അത് അഴുക്കായിട്ട് കിടക്കുന്നത്. ഇന്ന് 5 മണി വരെ, ഈവനിങ് 5 o'clock വരെ സ്നോ ആണെന്നാട്ടോ പറഞ്ഞേക്കണേ. നാളെ ഒന്നും മാറത്തില്ല എന്നാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ പറയണത്. നല്ല തിക്കായിട്ടാട്ടോ പറഞ്ഞേക്കണേ. നമ്മൾ അയർലൻഡിൽ വന്ന് ഇപ്പോൾ 13-14 വർഷമായി. ആദ്യമായിട്ട് ഇത്രയും തിക്കായിട്ട് സ്നോ വീഴുന്നത്. നമ്മുടെ സ്വിംഗ് ഒക്കെ കണ്ടോ, മഞ്ഞ് മൂടി കിടക്കണായിരുന്നു. നല്ല രസമല്ലേ? ഇത് നോക്കട്ടെ. എല്ലായിടത്തും മഞ്ഞ് മൂടി. നമ്മുടെ ഗ്ലാസ് ഹൗസ് മൂടി. നമുക്ക് കോഴിനെ അയച്ചു വിട്ടോ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ഇച്ചിരി പേടിയായിരുന്നു മഞ്ഞത്തേക്ക് ഇറങ്ങാനായിട്ട്. I got ice. Let's use that. Okay. I got ice. Started here. What do you mean? Like the snowman. കണ്ടോ, നമ്മുടെ ഗ്ലാസ് ഹൗസിനുള്ളൊക്കെ കരിഞ്ഞ് നിൽക്കണുണ്ടോ? എല്ലാവരും ചോദിച്ചായിരുന്നു, കുറേ നാളായാലും കണ്ടിട്ടുണ്ട്. ഇതാണ് അവസ്ഥ, അതുകൊണ്ടായിട്ട് ആരും കാണിക്കാത്തത്. നമുക്കൊരു ഫെബ്രുവരിക്ക് അവസാനം ആകുമ്പോഴേക്കും സെറ്റാക്കി എടുക്കാം. Bro, look at inside the greenhouse. നമ്മുടെ ആപ്പിൾ ട്രീ അത്. Sliding the slide. എടാ, കുലുക്കാൻ പറഞ്ഞിണ്ടാ? Ah! Kulka. ബഡിക്കു Kulka. നമുക്ക് കുലുക്കാം അത്. അപ്പോൾ വേണ്ടായി. What does that mean, Hayden? ഇത് ഷെയ്ക്ക് ചെയ്യാമാണേ. കുലുക്ക്. 1 2 3. ഇല്ല, അത്രയില്ല. അത് കുളിക്കാൻ വരും. നീ കുളിക്കാൻ പോട്ടോ. 3 2 1. വീണു. അപ്പോൾ വെട്ടോക്കായി. അപ്പോൾ സ്നോ ഇഷ്ടല്ല. നമ്മുടെ ഇവിടെ മരങ്ങളിലൊക്കെ സ്നോ ഇരുന്നിട്ടേ ഹെവി ആയിട്ട് കുറേ വഴികളിലൊക്കെ മരങ്ങൾ വീണെന്നും പറഞ്ഞ അലർട്ട് വന്നു. ഇപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മുടെ പറമ്പിലില്ല, അപ്പുറത്തെ പറമ്പിലൊരു മരം വീണിട്ട് അത് കാണാൻ പറ്റത്തില്ലായിരിക്കും ഇവിടെ നോക്കുമ്പോൾ. പക്ഷെ അത് നമുക്ക് സൗണ്ട് കേൾക്കായിരുന്നു ശരിക്കും ആ മരം ഇങ്ങനെ വീണത്. അത് മഞ്ഞിരുന്നിട്ടുള്ള ഹെവി ആയിട്ടാണ്. നമ്മുടെ കോഴിക്കൂടിൽ കോഴികൾ തന്നെ നടക്കുന്നോ പോലും. ഹലോ ഹലോ, മക്കളിരിക്കുകയാണോ ഇവിടെ? പുറത്തിറങ്ങുന്നുണ്ടോ? ആ, പുറത്തിറങ്ങാൻ വേണ്ടി താല്പര്യമില്ലാന്ന് തോന്നുന്നു. ഇറങ്ങുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ തുറക്കുമ്പോഴേ ചാടി വന്ന ആൾക്കാരാട്ടോ. അത് മഞ്ഞ് കണ്ടിട്ട് വരുന്നില്ല. വരുന്നുണ്ടോ? ഇവിടെ അവരുടെ റൺ ഏരിയയിലേക്ക് പോലും പോകുന്നില്ല കേട്ടോ. അത് മൊത്തം മൂടി കിടക്കാതെ. കണ്ടോ, റൺ ഏരിയയിൽ കാണുമ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലാവും എത്ര വിടുത്തായി നമ്മുടെ സ്നോ എന്ന്. ഹലോ, അടച്ചേക്കാം, വരുന്നില്ല അവർ. I got ice. Let's use that. Okay. I got ice. Started here. What do you mean? Like the snowman. നീ കുളിക്കാൻ പോട്ടോ. 3 2 1. വീണു. അപ്പോൾ വെട്ടോക്കായി. അപ്പോൾ സ്നോ ഇഷ്ടല്ല. നമ്മുടെ ഇവിടെ മരങ്ങളിലൊക്കെ സ്നോ ഇരുന്നിട്ടേ ഹെവി ആയിട്ട് കുറേ വഴികളിലൊക്കെ മരങ്ങൾ വീണെന്നും പറഞ്ഞ അലർട്ട് വന്നു. ഇപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മുടെ പറമ്പിലില്ല, അപ്പുറത്തെ പറമ്പിലൊരു മരം വീണിട്ടോ. അത് കാണാൻ പറ്റത്തില്ലായിരിക്കും ഇവിടെ നോക്കുമ്പോൾ. പക്ഷെ അത് നമുക്ക് സൗണ്ട് കേൾക്കായിരുന്നു ശരിക്കും ആ മരം ഇങ്ങനെ വീണത്. അത് മഞ്ഞിരുന്നിട്ടുള്ള ഹെവി ആയിട്ടാണ്. നമ്മുടെ കോഴിക്കൂടിൽ കോഴികൾ തന്നെ നടക്കുന്നോ പോലും. ഹലോ ഹലോ, മക്കളിരിക്കുകയാണോ ഇവിടെ? പുറത്തിറങ്ങുന്നുണ്ടോ? ആ, പുറത്തിറങ്ങാൻ വേണ്ടി താല്പര്യമില്ലാന്ന് തോന്നുന്നു. ഇറങ്ങുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ തുറക്കുമ്പോഴേ ചാടി വന്ന ആൾക്കാരാട്ടോ. അത് മഞ്ഞ് കണ്ടിട്ട് വരുന്നില്ല. വരുന്നുണ്ടോ?
ഇവിടെ അവരുടെ റൺ ഏരിയയിലേക്ക് പോലും പോകുന്നില്ല കേട്ടോ, അത് മൊത്തം മൂടി കിടക്കാതെ. കണ്ടോ റൺ ഏരിയയിൽ കാണുമ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലാവും എത്ര വിടുത്തായി നമ്മുടെ സ്നോ എന്ന്. ഹലോ അടച്ചേക്കാം, വരുന്നില്ല അവർ. നമ്മുടെ കോർണറിലെ ഗസീബും ഇല്ലേ, അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മഞ്ഞ് മൂടി നിൽക്കണം. പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് നിൽക്കുന്ന മരമില്ലേ, മരത്തെ മൊത്തം മഞ്ഞ്. നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സ് അതൊക്കെ ഓൾറെഡി പോയായിരുന്നു, പക്ഷെ അതിനൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കണേ. ഞാൻ അവിടേക്ക് പോയപ്പോൾ